Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്കാണ് ഫെർമെന്റഡ് മിൽക്ക് പ്രൊഡക്റ്റ്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു റിവിഷൻ ആയിട്ട് നിങ്ങൾക്ക് ഈ ക്ലാസ്സിനെ എടുക്കാൻ കഴിയും. ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഡിസ്കഷൻ പുറകെ വരുന്നുണ്ട്, പേടിക്കണ്ട, പ്രിപ്പറേഷനിലാണ് ഉള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഫെർമെന്റഡ് മിൽക്ക് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ദഹി, യോഗട്ട്, അതുപോലെ എന്താണ് ബട്ടർ മിൽക്ക്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിൽ പഠിക്കാനുള്ളൂ. ഒരു കാര്യത്തിന്റെ പ്രിപ്പറേഷൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനിടയിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ജസ്റ്റ് ഇടയിൽ തിരികെ കയറ്റുക എന്നുള്ളത് മാത്രമേ ബാക്കി എല്ലാത്തിന്റെയും പ്രിപ്പറേഷനിലും പഠിക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് ഓർക്കാം, ഫെർമെന്റഡ് മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിൽക്കിലെ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ വെച്ചിട്ട്, അത് ഏത് തരം ആയിക്കോട്ടെ, ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ വെച്ച് ഫെർമെന്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഫെർമെന്റഡ് മിൽക്ക് ഇൻ ഡയറി ഫുഡ്സ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ഈ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ എന്ന് പറയുന്നത്? ലാക്ടോബാസില്ലസ്, അതുപോലെ ലാക്ടോകോക്കസ്, അതുപോലെ യൂക്കോനോസ്റ്റോക്ക് എന്ന് പറയുന്ന 3 തരത്തിൽപ്പെട്ട ബാക്ടീരിയ സ്പീഷീസ് ഉണ്ട്. അപ്പൊ അതിലെ എല്ലാത്തിനെയും, ആ ഒരു ജീനസ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ, അതിൽ വരുന്ന എല്ലാ വെറൈറ്റി ടൈപ്സ് ആയിട്ടുള്ള ബാക്ടീരിയാസിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെച്ചിട്ട് നമുക്ക് ഈ ഒരു പാലിനെ, നമ്മുടെ മിൽക്കിനെ ഫെർമെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് ഈ പറയുന്ന ബാക്ടീരിയകളുടെ പേരാണ്. ഓരോന്നിനും വേണ്ടത് ഓരോരോ ബാക്ടീരിയയാണ്. അപ്പൊ ആ ഒരു ബാക്ടീരിയന്റെ പേര് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഇത് കവർ ചെയ്തു. ബാക്കിയെല്ലാം നമ്മൾ മുമ്പേ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, എന്തിനാണ് ഈ ഫെർമെന്റേഷൻ പ്രോസസ്സ് നമ്മൾ നടത്തുന്നത് എന്നുള്ളത്. അപ്പൊ ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ മിൽക്കിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടുക. അത് തന്നെയാണ് ഒന്നാമത്തത്. നമ്മുടെ മിൽക്കിന് ഒരു 2 ദിവസമാണ് നമുക്ക് ഫ്രിഡ്ജിൽ, അല്ലെങ്കിൽ ഒരാഴ്ചയാണ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ കഴിയുന്നതെങ്കിൽ അതിന്റെ ഷെൽഫ് ലൈഫ് നമ്മൾ കേട് സൂക്ഷിക്കുമ്പം അത് എത്രയാവും? 1 മാസത്തോളം ആവുന്നു, അല്ലെങ്കിൽ 15 ദിവസത്തോളം നമുക്ക് കേട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇത്. നമ്മുടെ മിൽക്കിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് എന്ന് പറയുന്നത് അതിന് അടിപൊളി ടേസ്റ്റ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാല് കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. എന്റെ മോനൊക്കെ ആണെങ്കിൽ പാലിന് അവന് ഇഷ്ടമല്ല, പക്ഷെ തൈര് നന്നായിട്ട് കഴിക്കും. എന്ന് പറഞ്ഞതുപോലെ അതിന് ടേസ്റ്റ് കൂടുതലാണ്. അത് മാത്രമല്ല നമ്മുടെ ഡൈജസ്റ്റബിലിറ്റി കൂട്ടും, അതുപോലെ പലൈറ്റബിലിറ്റി, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മിൽക്കിനേക്കാളും ടേസ്റ്റ് കൂടുതലായിരിക്കും മിൽക്കിന്റെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള കേടിന് എന്ന് പറയും. അതാണ്. അപ്പൊ അത് തന്നെയാണ് പിന്നെ ഈ ഒരു ഫെർമെന്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിലേക്ക് നമ്മൾ നയിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഇതിന് എന്തായാലും ഒരു ചെറിയൊരു പുളിപ്പായിരിക്കും അല്ലെ. നാച്ചുറൽ ഫെർമെന്റേഷനിലൂടെ പോവുകയാണെങ്കിൽ അതൊരു ജസ്റ്റ് ഒരു പുളിപ്പ് വെച്ചിട്ടാണ് ഇതിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അല്ലെ. പിന്നെ നമുക്ക് അതിനെ അതാണ് നാച്ചുറൽ ഫെർമെന്റേഷൻ. സാധാരണ അതിനെ വെച്ചിട്ട് തന്നെ ഒരു മിൽക്കിനെ നമ്മൾ നാച്ചുറലി ഫെർമെന്റ് ചെയ്യാൻ വേണ്ടി സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ഒരു പുളിപ്പ് വന്നിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ നമ്മൾക്ക് കുറച്ച് കാര്യം, ഒരു അഡ്വാൻറ്റേജ്, സയൻസിലൊക്കെ ഒരുപാട് ടെക്നോളജീസ് ഒക്കെ വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോന്നിനും അതിൻ്റെതായ ഓരോ സെലക്റ്റീവ് മൈക്രോ ഓർഗാനിസത്തിനെ വെച്ചിട്ട് അതിനെ നമ്മൾ പിന്നെ ഈ ഒരു സ്റ്റാർട്ടർ ആയിട്ട് കൊടുക്കുന്നു. ഫെർമെന്റേഷൻ അങ്ങനെയാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു സെലക്റ്റീവ് മൈക്രോ ഓർഗാനിസത്തിന് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ പിന്നെ ഫെർമെന്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പിന്നെ ഓരോ ഡെവലപ്മെന്റിൽ നമ്മുടെ പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ മാർക്കറ്റിലൊക്കെ വരുമ്പോൾ നമ്മൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഓരോ പിന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, വൈഡ് റേഞ്ച് ഓഫ് മിൽക്ക് പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഞാൻ പറയട്ടെ, നമ്മൾ പിന്നെ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ നമ്മൾ ചില സമയത്ത് എന്ത് ചെയ്യുന്നു, തൈര് ഉണ്ടെങ്കിൽ, നമ്മുടെ അതിൽ നല്ല തൈര് ഉണ്ടെങ്കിൽ നമ്മുടെ പാലിലേക്ക് ആ ഒരു അല്പം തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അത് ഫെർമെന്റ് ചെയ്തിട്ട് അതൊരു കേടിലേക്ക് നമുക്ക് മാറ്റാം. അല്ലെങ്കിൽ നമ്മൾ ഇതാക്കുന്നത് പിന്നെ ഈ ഒരു ചെറുനാരങ്ങ ഇതാക്കുക, അല്ലെങ്കിൽ വിനെഗർ ഉണ്ടാക്കുക. അപ്പോഴൊക്കെ അതിന് കുറച്ച് പുളി കൂടുതലായിരിക്കും. നിങ്ങൾ കുക്കിംഗ് ചാനലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പറയും പുളി കൂടുതലുള്ള തൈര് ഉപയോഗിക്കുക, അല്ലെങ്കിൽ പുളി ഇല്ലാത്ത തൈര് ഉപയോഗിക്കുക എന്നൊക്കെ പറയുന്നില്ലേ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നാച്ചുറൽ ഫെർമെന്റേഷൻ വഴി തന്നെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് 1 or 2 ഈ ഒരു ഒഴിക്കുന്ന സ്റ്റാർട്ടറിൽ ചെറിയൊരു വ്യത്യാസം വരുമ്പോൾ പിന്നെ 2 തരത്തിലുള്ള തൈര് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ മൈക്രോ ഓർഗാനിസത്തിനെ വെച്ചിട്ട് എത്രത്തോളം പ്രൊഡക്റ്റുകൾ
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതാണ് പറയുന്നത് വൈഡ് റേഞ്ച് ഓഫ് പ്രോഡക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചെറിയൊരു മൈക്രോ ഓർഗാനിസത്തിന്റെ വ്യത്യാസത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് ഏതൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹി, യോഗേർട്ട്, ഷേക്ക് ഹാൻഡ്ലേഴ്സ്, ലസ്സി. ഓർത്ത് നോക്ക്, യോഗേർട്ട്, അതിന്റെ അപ്പുറം തന്നെ ലസ്സി, ഏകദേശം കാണാൻ നമുക്ക്, പക്ഷെ ടേസ്റ്റ് എന്താണ് വ്യത്യാസമാണ് അല്ലെ. ദഹി, ഓക്കെ, കേർഡ് നമുക്ക് പറയാം. അപ്പൊ അതിന്റെ ഒക്കെ വ്യത്യാസം ചെറിയൊരു മൈക്രോ ഓർഗാനിസത്തിന്റെ വ്യത്യാസമാണ്. ഓക്കെ, ലെസി, കെഫിർ, കോമസ്, യാക്കോൾട്ട്, ലാബൻ, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ്. പിന്നെ ദഹിയാണ് ഇന്ത്യയിൽ മെയിൻ ആയിട്ട് വ്യത്യാസം വരുന്നത്. ഇനി നമ്മൾ പഠിക്കാനുള്ളത് ഓരോന്നിന്റെയും ഇതിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്നത് 4 ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ മൈക്രോ ഓർഗാനിസം ഏതാണ്, അത് എന്തിനാണ്, അതിന്റെ SNF-ഉം അതുപോലെ ഫാറ്റും, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത്ര മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഈ ടോപ്പിക് കംപ്ലീറ്റ് കവർ ആയി എന്ന് തന്നെ പറയാം. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ പഠിക്കാൻ. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തതാണ്. എന്താണ് മൈക്രോ ഓർഗാനിസത്തിന്റെ ഫെർമെന്റൽ മിൽക്ക് എന്ന് പറയുന്നത്, അതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു തന്നെ. മോർ പെലാറ്റബിൾ, ന്യൂട്രിറ്റീവ് വാല്യൂ യൂഷ്വലി ഇൻക്രീസ് ആൻഡ് മോർ അസിമുലേറ്റഡ്, ഡൈജഷനും കാര്യങ്ങളും എന്ന് വെച്ചാൽ നമ്മുടെ ഹ്യൂമൻ മിൽക്കിൽ ഒരുപാട് ന്യൂട്രിറ്റീവ് കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ അതെങ്ങനെയാണോ നമ്മുടെ ഹ്യൂമൻ സിസ്റ്റത്തിൽ അസിമുലേറ്റ് ചെയ്യുന്നത്, അതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കേർഡോ അല്ലെങ്കിൽ ഫെർമെന്റഡ് മിൽക്ക് പ്രോഡക്റ്റ് വെച്ചിട്ട് അസിമുലേറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ contain beneficial antibiotics, beneficiary ആയിട്ടുള്ള ആന്റിബയോട്ടിക്സ് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. പിന്നെ തെറാപ്യൂട്ടിക് പ്രോസസ്സിനും ഇത് എന്ത് ചെയ്യാൻ പറ്റും, സാധിക്കും എന്നുള്ളത്. ഇനി അടുത്തത് അതിന്റെ ഡെഫിനിഷൻ എന്താണ്, അതിന്റെ ഡെഫിനിഷനും പ്രൊപ്പഗേഷൻ ഓഫ് സ്റ്റാർട്ട് കൾച്ചറും എന്താണ് ഓർത്തിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു മൈക്രോ ഓർഗാനിസത്തിനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫെർമെന്റേഷൻ പ്രോസസ്സിനെ ഇനീഷ്യേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതിനെ നമ്മൾ കെയർഫുൾ ആയിട്ട് ഒരു ഓർഗാനിസത്തിനെ സെലക്ട് ചെയ്യുന്നു. ഇതിനെ എങ്ങനെയാണ്, അതിന്റെ ഒരു പ്രത്യേകത, ഈ ഒരു പിന്നെ മൈക്രോ ഓർഗാനിസത്തിന്റെ പ്രത്യേകത എന്താണ് വേണ്ടത്, ഒന്ന് എന്ന് പറയുന്നത് ലാക്റ്റിക് സ്റ്റാർട്ടർ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എന്ത് ചെയ്യണം, ലാക്റ്റിക് ആസിഡ് ഉണ്ടായിരിക്കണം. അപ്പൊ ലാക്റ്റിക് സ്റ്റാർട്ടർ വെച്ചിട്ട് കൺസിഡർ ചെയ്യുന്നു. ഇത് എന്താണ്, ഒരു കൾച്ചർ കണ്ടെയ്നിങ് ലാക്റ്റിക് സ്ട്രെപ്റ്റോകോക്കി. ഓക്കെ, ഇതില് എന്താണ് വേണ്ടത്, ലാക്റ്റിക് സ്ട്രെപ്റ്റോകോക്കി എന്ന് പറയുന്ന ഒരു മൈക്രോ ഇതാണ് നമുക്ക് വേണ്ടത്, ഒരു കൾച്ചർ വേണ്ടത്. കൾച്ചറിൽ എന്ത് വേണം, കണ്ടെയ്ൻ ചെയ്യണം, എന്ത്, ലാക്റ്റിക് സ്ട്രെപ്റ്റോകോക്കി വേണം. ഇത് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രെപ്റ്റോകോക്കസ്. ഓക്കെ, സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറയുന്ന ജീനസിൽ പെട്ടിട്ടുള്ള പിന്നെ മൈക്രോ ഓർഗാനിസത്തിനെയാണ് നമ്മൾ സാധാരണയായിട്ട് ഫെർമെന്റേഷൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ അതിന്റെ വേറൊരു യൂക്കോനോസ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ജീനസും വേണമെങ്കിൽ യൂസ് വല്ലപ്പോഴും നമ്മൾ അതും യൂസ് ചെയ്യാറുണ്ട്. സ്ട്രെപ്റ്റോകോക്കസ് ആണ് മെയിൻ ആയിട്ട്. യൂക്കോനോസ്റ്റോക്കും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ കോമൺ ആയിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെപ്റ്റോകോക്കസ് ലാക്ടിസ്, അതുപോലെ സ്ട്രെപ്റ്റോകോക്കസ് ക്രിമോറിസ്, അതുപോലെ സ്ട്രെപ്റ്റോകോക്കസ് ഡൈ അസറ്റൈൽ ലാക്ടിസ്, അതുപോലെ യൂഗോനോക്ടോസ് സിട്രോവോറം, അതുപോലെ യൂനോസ്റ്റോക്ക്. ഇത്രയുമാണ് യൂനോസ്റ്റോക്കിന്റെ ഒന്ന് യൂനോസ്റ്റോക്ക് ഡെക്സ്ട്രാനേസിയം. ഓക്കെ, യൂനോസ്റ്റോക്ക് ഡെക്സ്ട്രാനേസിയം, അതുപോലെ യൂനോസ്റ്റോക്ക് സിട്രോവോറം. നോസ്റ്റോക്കിന്റെ വെറൈറ്റീസ് 2 എണ്ണം പഠിക്കണം. പിന്നെ അതുപോലെ സ്ട്രെപ്റ്റോകോക്കസ് ക്രിമോറിസും, അതുപോലെ സ്ട്രെപ്റ്റോകോക്കസ് ഡൈ അസറ്റൈൽ ലാക്ടിസ്, അതുപോലെ സ്ട്രെപ്റ്റോകോക്കസ് ലാക്ടിസ്. അങ്ങനെ 5 വെറൈറ്റീസ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ സാധാരണയായിട്ട് ഈ ഒരു ഫെർമെന്റേഷൻ പ്രോസസ്സിൽ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത് നമുക്ക് പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്റ്റോക്ക് ലാക്റ്റിക് കൾച്ചർ അല്ലെങ്കിൽ അതിനെ പറയുന്നതാണ് മദർ സ്റ്റാർട്ടർ. നമ്മൾ അതിന്റെ പ്രൊപ്പഗേഷൻ ഫെർമെന്റേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫസ്റ്റത്തെ ഇതിനെ നമ്മൾ മദർ എന്ന് പറയാം. ഓക്കെ, ഫെർമെന്റേഷൻ പ്രോസസ്സ് എങ്ങനെയാണ് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ അമ്മ എങ്ങനെയാണ് എന്ന് പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു ഫെർമെന്റേഷൻ ഫെർമെന്റേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണയായിട്ട് റൊട്ടീനായിട്ട് നമ്മൾ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ഒരു ലബോറട്ടറിയിലോ അല്ലെങ്കിൽ ഡയറി പ്ലാന്റിലോ നമുക്ക് ബൾക്ക് പ്രൊപ്പഗേഷൻ ഒക്കെ വേണ്ടിയിട്ട് എല്ലാ ദിവസവും നമുക്കൊരു സ്റ്റാർട്ടറിനെ നമുക്ക് കിട്ടണം. അപ്പൊ എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു സ്റ്റാർട്ടറിനെ നമ്മൾ ഉണ്ടാക്കുന്നതിനെയാണ് മദർ സ്റ്റാർട്ടർ അല്ലെങ്കിൽ കൾച്ചർ എന്ന് പറയുന്നത്. ഈ ഒരു മദർ സ്റ്റാർട്ടർ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഫെർമെന്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കത്തുള്ളൂ. ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇതാക്കാം, വളരെ സിമ്പിൾ ആണ്. നമ്മൾ കുറച്ച് ക്ലീൻ ആയിട്ടുള്ള വളരെ നമ്മൾ എന്ത് ചെയ്യുന്നു, പാസ്ചറൈസ്ഡ് സ്റ്റെറിലൈസ് ഒക്കെ ചെയ്ത് വളരെ ക്ലീൻ ആയിട്ടുള്ള ബോട്ടിലുള്ള ഒരു മിൽക്ക് എടുക്കുക.
ഈ മിൽക്ക് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ 70 to 73 ഡിഗ്രി സെൽഷ്യസും അതുപോലെ 40 to 45 മിനിറ്റ്സ് അല്ലെങ്കിൽ 20 മിനിറ്റ്സ് ഒക്കെ നമ്മൾ അത് നന്നായിട്ട് പാസ്ചറൈസ് ചെയ്ത് അതിനുശേഷം കൂളിംഗ് വാട്ടറിൽ പോയി കൂൾ ചെയ്ത് എന്നിട്ട് ഈ ബോട്ടിൽ റെഫ്രിജറേറ്ററിലൊക്കെ ഫ്യൂച്ചർ യൂസിന് വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ച ഒരു അടിപൊളിയായിട്ടുള്ള മിൽക്ക് എടുക്കുക. പാസ്ചറൈസ്ഡ് ആയിരിക്കണം, സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം. എന്നിട്ട് ഈ മിൽക്ക് കണ്ടെയ്നിങ് ബോട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഈ ഒരു സ്റ്റാർട്ടറിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ഓർഗാനിസം നമ്മൾ ഏത് ആണോ വേണ്ടത് ആ ഒരു മൈക്രോ ഓർഗാനിസത്തിനെ അതിലേക്ക് ഫ്യൂ ഡ്രോപ്സ് എന്ത് ചെയ്യുന്നു, ഒരു ഡിസയർ കൾച്ചറിൽ എത്രയാണോ നമ്മളെ പാലിന്റെ അളവിനനുസരിച്ചാണ് മൈക്രോ ഇൻജെക്ഷൻ ചെയ്യുന്ന ഇനോക്കുലം നമ്മൾ ഫോം ചെയ്യണം. അപ്പൊ ഫ്യൂ ഡ്രോപ്സ് നമ്മൾ അതിലേക്ക് ഇതാക്കുന്നു, എന്നിട്ട് അതിനെ ഇൻക്യുബേറ്റ് ചെയ്യുന്നു ഒരു ഡിസൈർഡ് ടെമ്പറേച്ചറിൽ. ഓരോ മൈക്രോ ഓർഗാനിസത്തിനും ഓരോ ഡിസൈർഡ് ടെമ്പറേച്ചർ ആണ് ഉണ്ടാവുക. ആ ഒരു ഡിസൈർഡ് ടെമ്പറേച്ചറിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ ഇൻക്യുബേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇൻക്യുബേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ പറയുന്നത് മദർ കൾച്ചർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിനെ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡേ ബൈ ഡേ നമുക്ക് ഇത് ഒരു ബൾക്ക് പ്രൊപ്പഗേഷന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെ ആ മിൽക്ക് പ്രൊഡക്റ്ററിലേക്ക് ഈ ഒരു ബൾക്ക് പ്രൊഡക്റ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു ലാർജ് എമൗണ്ടിലേക്ക് നമുക്ക് എത്രയാണോ ഒരു എമൗണ്ട് എത്രയാണോ അതിനനുസരിച്ച് ഈ പറഞ്ഞിരിക്കുന്ന ഫെർമെന്റഡ് മിൽക്കിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, അങ്ങോട്ടേക്ക് ഇതാക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഓരോന്നിന്റെയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ മൈക്രോ ഓർഗാനിസത്തിനും വരുന്ന വ്യത്യസ്ത രീതിയിലുള്ള ടെമ്പറേച്ചറിലും കൂളിംഗ് പ്രോസസ്സും ഒക്കെ ഉണ്ട്. 70 to 73 ഡിഗ്രി സെൽഷ്യസ് അറ്റ് 45 മിനിറ്റ്സ് അങ്ങനെയുള്ള ഓരോന്നിന്റെയും നമ്മൾ അതേപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോ മൈക്രോ ഓർഗാനിസത്തിന് പറ്റിയ ഇതിലേക്ക് നമ്മൾ ഇനോക്കുലേറ്റ് ചെയ്ത് ഇൻക്യുബേറ്റ് ചെയ്യുന്നു. ഏതിനെയാണ് നമ്മൾ ഇനോക്കുലേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്, എന്തിനാണ് നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്തിരിക്കുന്ന മദർ കൾച്ചറിനെ യൂസ് ചെയ്തിട്ടാണ് ബൾക്ക് സ്റ്റാർട്ടറിലേക്ക് നമ്മൾ ഈ ഒരു പ്രോസസ് ഒക്കെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്ചറൈസേഷനും ഹോമോജനൈസേഷനും സ്റ്റെറിലൈസേഷനും സ്റ്റാൻഡർഡൈസേഷനും ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഇതിലേക്ക് നമ്മൾ ഇനോക്കുലം അല്ലെങ്കിൽ ഇൻക്യുബേറ്റ് ചെയ്തിരിക്കുന്ന മദർ കൾച്ചറിനെയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ ഫസ്റ്റ് വണ്ണാണ് അതിൽ നമുക്ക് പറ്റുന്നതാണ് ബട്ടർ മിൽക്ക്. ബട്ടർ മിൽക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആണ്. നമ്മളെ വീട്ടിലേക്ക് സാധാരണയായിട്ട് പറയുന്ന മോരിനെയാണ് ബട്ടർ മിൽക്ക് എന്ന് പറയുന്നത്. ഈ ബട്ടർ മിൽക്ക് നമുക്ക് എങ്ങനെ കിട്ടും, നമ്മൾ സാധാരണയായിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്ന ദേശി ബട്ടർ ഉണ്ടാക്കുമല്ലോ, നമ്മുടെ കുക്കിംഗ് ബട്ടർ നമ്മുടെ വീട്ടിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പൊ അത് കാണാത്തവര് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അപ്പൊ നിങ്ങൾ അതൊന്ന് പോയി കാണാം കേട്ടോ. ദേശി ബട്ടർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് ഫാറ്റിനെ പുറത്തെടുത്തു, ബട്ടറിനെ പുറത്തെടുത്തു, ഓയിൽ കണ്ടന്റിനെ പുറത്തെടുത്തു, ബാക്കി വരുന്ന മിൽക്കിന്റെ ബാക്കി വരുന്ന പാർട്ട് ഉണ്ടാവുമല്ലോ, അപ്പൊ അതിനെയാണ് നമ്മൾ ബട്ടർ മിൽക്ക് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുന്ന സമയത്ത് വെള്ളമൊക്കെ ചേർത്ത് കുറച്ച് ലൂസായിട്ട് അതിൽ ഫാറ്റ് കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല. ഫാറ്റ് കണ്ടന്റ് ഒക്കെ ഏകദേശം നമ്മുടെ ബട്ടറിലേക്ക് പോയി. അപ്പൊ ഈ ഡെസി ബട്ടർ നിർമ്മിച്ചതിന് ശേഷം കിട്ടുന്ന നമ്മുടെ ബൈ പ്രൊഡക്റ്റിനെയാണ് നമ്മൾ ബട്ടർ മിൽക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെയാണ് നമ്മൾ ഒരു റിഫ്രഷിംഗ് ഡ്രിങ്ക് ആയിട്ട് നമ്മൾ സാധാരണയായിട്ട് നല്ല വെയിലത്ത് കയറിക്കുമ്പോൾ നല്ല തണുത്ത ഒരു മോര് കിട്ടുമായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കില്ലേ, അങ്ങനെ ഒരു റിഫ്രഷിംഗ് ഡ്രിങ്ക് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ബട്ടർ മിൽക്ക് ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. ഇനി കൾച്ചേർഡ് ബട്ടർ മിൽക്ക് ആണെങ്കിൽ നമ്മുടെ പാസ്ചറൈസ്ഡ് സ്കിം മിൽക്ക് ഉണ്ടാവുമല്ലോ, അതിലേക്ക് ലാക്റ്റിക് സ്റ്റാർട്ടർ ആയിട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ പാസ്ചറൈസ്ഡ് സ്കിം മിൽക്കിലേക്ക് ഓർത്തിരിക്കുക, മിൽക്കിലേക്കല്ല സ്കിം മിൽക്കിലേക്ക് ലാക്റ്റിക് സ്റ്റാർട്ടർ ആഡ് ചെയ്യുക, അതിലേക്ക് ഇനോക്കുലേഷനും അതുപോലെ ഇൻക്യുബേഷനും നടത്തുക. ലാക്റ്റിക് സ്റ്റാർട്ടർ ആഡ് ചെയ്തിട്ടുള്ള ഇനോക്കുലേഷൻ കിട്ടും. അങ്ങനെയാകുമ്പോൾ ഇൻക്യുബേഷൻ, അതിനുശേഷം അതിന് ഇൻക്യുബേഷനും നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൾച്ചേർഡ് ബട്ടർ മിൽക്ക് കിട്ടും എന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഒരു 5 to 10 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൂള് ചെയ്യേണ്ടത്. ഓർത്തിരിക്കുക, സ്കിം മിൽക്ക് പാസ്ചറൈസേഷനും ഒരു സ്റ്റാർട്ടർ കൾച്ചറൊക്കെ ആഡ് ചെയ്ത് കൂൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഒരു കേട് കിട്ടും. ഓക്കെ, ഇൻക്യുബേഷൻ ഒക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട് കിട്ടും. അത് എന്ത് ചെയ്യണം, നമ്മൾ നന്നായിട്ട് ബ്രോക്ക് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ സാധാരണ നമ്മൾ വീട്ടിൽ നിന്ന് ഇവിടെ എന്താ പറയാ കടയിൽ നിന്ന് വാങ്ങുന്ന മിൽക്ക് കേട് വാങ്ങുക, കേടെടുക്കുമ്പോൾ അത് നന്നായിട്ട് ഇതായിരിക്കും അല്ലെ, അപ്പൊ അതിനെ നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ കേടൊക്കെ ബ്രോക്കൺ ചെയ്ത് അത് മോര് ടൈപ്പ് ആയിട്ടുണ്ടാവും എന്ന് പറയുന്നത് പോലെ ആ കേടായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മൾ ഒറിജിനൽ ആണ് അങ്ങനെ നമുക്ക് അങ്ങനെ തന്നെ അറിയാലോ, പാസ്ചറൈസേഷൻ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു കേട് പോലെയാണ് ഫോം ചെയ്യുക. അപ്പൊ ഈ കേട് ഫോം ചെയ്യുന്നത് നമ്മൾ എന്ത് ചെയ്യണം, ബ്രോക്കൺ ചെയ്യണം. എന്നിട്ടാണ് ശേഷം 5 to 10 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ അതിനെ കൂൾ ചെയ്യുക.
പിന്നെ അടുത്തതാണ് ആസിഡോഫിലസ് മിൽക്ക് എന്ന് പറയുന്നത്. ആസിഡോഫിലസ് മിൽക്കിനെ എന്ന് പറയുന്നത് ഒരുപാട് തെറാപ്യൂട്ടിക്കും അതുപോലെ ഹെൽത്ത് പ്രൊമോട്ടിംഗ് പ്രോപ്പർട്ടീസ് ഉള്ള ഒരു മിൽക്കാണ് ആസിഡോഫിലസ് മിൽക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട കൾച്ചറിന്റെ നെയിം ആണ് ലാക്ടോബാസിലസ് ആസിഡോഫിലസ്. ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ അല്ലെ, ലാക്ടോബാസിലസ് ആസിഡോഫിലസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെയായിട്ട് പറഞ്ഞിരിക്കുന്നത് തന്നെയാണ് ലാക്ടോബാസിലസ് അത് വേണം, ലാക്ടിക് ആസിഡ് ബാക്ടീരിയ ആണ് വേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു, ലാക്ടോബാസിലസ് പറഞ്ഞു, പിന്നെ അതിലേക്ക് ആസിഡോഫിലസ് ആയതുകൊണ്ട് ആസിഡോഫിലസിന്റെ ഒരു species name കിട്ടി. Okay, acidophilus milk, lactobacillus acidophilus ആണ്. അപ്പൊ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഇത് ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി, ഏകദേശം എല്ലാം തന്നെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് റിസീവിംഗ് മിൽക്ക്, അത് സ്കിം മിൽക്കോ ഹോൾ മിൽക്കോ അല്ലെങ്കിൽ ഡീഫാറ്റഡ് മിൽക്കോ അങ്ങനെ എന്തോ ആയിക്കോട്ടെ, ഒരു റിസീവിംഗ് ആയിട്ട് നമുക്കൊരു മിൽക്ക് വേണം. അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫിൽട്രേഷൻ നടത്തുന്നു, ഫിൽട്രേഷൻ ക്ലാരിഫിക്കേഷൻ നടത്തി ഹോമോജനൈസേഷൻ നടക്കുന്നു. അതിനുശേഷം ഹോമോജനൈസേഷൻ നടത്തി ഫിൽട്രേഷൻ ക്ലാരിഫിക്കേഷൻ ഒക്കെ നടത്തുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, സ്റ്റെറിലൈസേഷൻ നടത്തുന്നു, സ്റ്റെറിലൈസേഷൻ നടത്തി കൂളിംഗ് നടത്തുന്നു. അത് നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. ഇത്രയും പ്രോസസ്സ് നമ്മൾ സാധാരണ ഒരു മിൽക്കിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ പിന്നെ ഫെർമെന്റഡ് ആകുമ്പോൾ അതിലേക്ക് നമുക്ക് ഇനോക്കുലേഷൻ ആഡ് ചെയ്യണം. ഇനാക്കുലേഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ ഇൻക്യുബേഷൻ നടത്തണം. അത് നമുക്കറിയാം. പക്ഷെ ആസിഡോഫിലസ് മിൽക്ക് ആകുമ്പോൾ അതിലേക്ക് കൊയാഗുലേഷൻ നടക്കും. അവിടെ എന്താണ്, ഇനോക്കുലേഷനും ഇൻക്യുബേഷനും നടത്തി കഴിഞ്ഞാൽ അവിടെ കൊയാഗുലേഷൻ നടക്കും മിൽക്കിന്റെ. അപ്പൊ നമുക്ക് എന്ത് വേണം, ആ കൊയാഗുലം ബ്രേക്കപ്പ് ചെയ്യണം. അതിനുശേഷം കൂളിങ്ങും പാക്കേജിങ് ആൻഡ് സ്റ്റോറേജിങ്ങും. അപ്പൊ ഇത്രയും പ്രോസസ്സ് ഇതിൽ കൊയാഗുലേഷൻ ചിലതിൽ മാത്രമേ നടക്കത്തുള്ളൂ, ചിലത് മാത്രം. അപ്പൊ ആ രണ്ട് സ്റ്റെപ്പ് ഒഴിച്ച് ബാക്കി ഏകദേശം എല്ലാ സ്റ്റെപ്പും ഇനി വരുന്നതിലും എല്ലാം സെയിം തന്നെയാണ്. കൊയാഗുലേഷൻ വേണ്ടിടത്തിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി ഏകദേശം. ഓക്കെ, ഇനി അടുത്തതാണ് യോഗേർട്ട്. യോഗേർട്ട് വളരെ സിമ്പിൾ ആണ്. യോഗേർട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാസ്ചറൈസ്ഡ് അങ്ങനെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പാസ്ചറൈസ്ഡോ അല്ലെങ്കിൽ ബോയിൽഡ് മിൽക്കോ അല്ലെങ്കിൽ കോൺസെൻട്രേറ്റഡ് മിൽക്കോ അതുപോലെ പാസ്ചറൈസ്ഡ് സ്കിം മിൽക്ക് അല്ലെങ്കിൽ പാസ്ചറൈസ്ഡ് ക്രീം അല്ലെങ്കിൽ മിക്സ്ചർ ഓഫ് ഇതിന്റെ ഏതെങ്കിലും രണ്ട് പ്രോഡക്റ്റിന്റെ മിക്സ്ചർ അങ്ങനെ എല്ലാം കൂടെ നമ്മുടെ ലാക്ടിക് ആസിഡ് ഫെർമെന്റേഷൻ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നത് തന്നെയാണ് യോഗേർട്ട്. യോഗേർട്ടിന്റെ പ്രത്യേകത എന്താണ്, അതിന് നമ്മുടെ കേട് പോലെ തന്നെ അത്യാവശ്യം കൺസിസ്റ്റന്റ് ആയിട്ടൊക്കെ ഉള്ളതാണ് അല്ലെ, കുറച്ച് വിസ്കോസിറ്റി കുറച്ച് കൂടുതലായിരിക്കും അത്. പിന്നെ അപ്പൊ അതിന് വേണ്ട നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു ആസിഡോഫിലസിന് വേണ്ടിയിട്ട് ലാക്ടോബാസിലസ് ആസിഡോഫിലസ് ബാക്ടീരിയയിൽ വന്നതുപോലെ തന്നെ യോഗേർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട മൈക്രോ ഓർഗാനിസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലാക്ടോബാസിലസ് ഡെൽബ്രൂക്കി സബ്സ്പീഷീസിലോ ഉള്ളതോ അല്ലെങ്കിൽ ബൾഗാരിക്കസ് അങ്ങനെ രണ്ടെണ്ണം. ഓക്കെ, ലാക്ടോബാസിലസ് ഡെൽബ്രൂക്കി സബ്സ്പീഷീസിൽ അല്ലെങ്കിൽ ബൾഗാരിക്കസിൽ വരുന്ന ലാക്ടോബാസിലസ് വരുന്ന രണ്ട് ഇത് അല്ലെങ്കിൽ അതുപോലെ അതിന്റെ കൂടെ വേണ്ടതാണ് സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസിലെ സബ്സ്പീഷീസിൽ വരുന്ന തെർമോഫിലസ് എന്ന് പറയുന്ന. ഓക്കെ, രണ്ടെണ്ണമാണ് വരേണ്ടത്, ബൾഗാരിക്കസും അതുപോലെ തെർമോഫിലസും. ലാക്ടോബാസിലസ് ഡെൽബ്രൂക്കി സബ്സ്പീഷീസിൽ വരുന്ന ബൾഗാരിക്കസ് അതുപോലെ സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസ് സബ്സ്പീഷീസിൽ വരുന്ന തെർമോഫിലസും. അത്ര രണ്ടെണ്ണമാണ് നമുക്ക് യോഗേർട്ടിന്റെ പ്രിപ്പറേഷനിൽ വേണ്ടത്. അപ്പൊ ഇനി ഇത് രണ്ടുമല്ല, നമുക്ക് വേണമെങ്കിൽ ഏതും ഉപയോഗിക്കാം. ഏതാണ്, ബിഫിഡോബാക്ടീരിയം ബിഫീഡസും അതുപോലെ അതിന്റെ കൂടെ ലാക്ടോബാസിലസ് ആസിഡോഫിലസും കൂടിയിട്ടുള്ള കൾച്ചറും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. രണ്ട് വിധത്തിലുള്ളതാണ് പറഞ്ഞിരുന്നത്. ലാക്ടോബാസിലസ് ഡെൽബ്രൂക്കി സബ്സ്പീഷീസിലെ ബൾഗാരിക്കസും അതിന്റെ കൂടെ സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസിലെ സബ്സ്പീഷീസിലുള്ള തെർമോഫിലസും. ഓക്കെ, ഇനി അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്തും ഉപയോഗിക്കാം, ബിഫിഡോബാക്ടീരിയം ബിഫിഡസിനും അതിന്റെ കൂടെ ലാക്ടോബാസിലസ് ആസിഡോഫിലസും ചേർന്നിട്ടുള്ള ഒരു ലാക്ടിക് ആസിഡ് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാക്കാം, യോഗേർട്ട് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇത് എന്ന് പറയുന്നത് ലാക്ടിക് ആസിഡ് പ്രൊഡ്യൂസിങ് ആണ്, അത് ഹാംലെസ് ബാക്ടീരിയ ആണ്. ഇത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു പാലിലേക്ക് നമ്മുടെ ഇനോക്കുലേഷനും ഇൻക്യുബേഷനും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതുകൊണ്ട് തന്നെ ഈ മൈക്രോ ഓർഗാനിസം ഉണ്ടാക്കുന്ന ഫൈനൽ പ്രൊഡക്റ്റ് എന്തായിരിക്കും, വയബിൾ ആയിരിക്കും, അതുപോലെ അബണ്ടന്റ് ആയിരിക്കും. അതുപോലെ ഇതിലേക്ക് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്, മിൽക്ക് പൗഡർ, skimmed milk powder, unfermented buttermilk, concentrated whey powder, whey protein concentrate, water soluble milk protein, edible casein, അതുപോലെ caseinated manufactured from pasteurized product. അപ്പൊ ഇതൊക്കെയാണ് പിന്നെ നമ്മുടെ ഈ ഒരു മൈക്രോ ഓർഗാനിസം വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഫൈനൽ പ്രൊഡക്റ്റ് ആയിട്ടുള്ള യോഗേർട്ടിന് ഉണ്ടാവുന്നത്. ഓക്കെ,
ഇനി ഈ യോഗേർട്ടിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാം? ഇത് ഷുഗർ ഉണ്ടാകാം, കോൺ സിറപ്പ് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് സിറപ്പ് സ്വീറ്റനിന് വേണ്ടിയിട്ട് നമുക്ക് അത് ഉപയോഗിക്കാം. പിന്നെ ഫ്ലേവേർഡ് ഫ്രൂട്ട് അത് ഫ്ലേവേഴ്സ് യൂസ് ചെയ്യാം. പിന്നെ ഫ്രൂട്ട് യോഗേർട്ട് ഉണ്ടാക്കാം, നമുക്ക് ഫ്രൂട്ട്സ് യോഗേർട്ട്, അങ്ങനെയുള്ള ഒരുപാട് ഇത് നമുക്ക് യോഗേർട്ടിൽ വെറൈറ്റീസ് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ കൺസിസ്റ്റൻസിയും ഇതൊക്കെ നമ്മൾ ഒരു സ്മൂത്ത് സർഫേസ് ആൻഡ് തിക്ക് കൺസിസ്റ്റൻസി ആയിരിക്കും. ഒരു എന്താണ് വേ ഒക്കെ ഒന്നും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കളയില്ല. വിതൗട്ട് സെപ്പറേഷൻ ഓഫ് വേ ആണ്. അതുപോലെ ഇറ്റ് ഷാൾ ബി ഫ്രീ ഫ്രം വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ ഫാറ്റിൽ നിന്നൊക്കെ ഇതാണ് ആനിമൽ ബോഡി ഫാറ്റ്, മിനറൽ ഓയിൽ, അങ്ങനെയുള്ള ബാക്കിയുള്ള വേറെ ഒരു ഫോറിൻ സബ്സ്റ്റൻസ് അങ്ങനെയുള്ള എല്ലാത്തിൽ നിന്നും ഫ്രീ ആണ് ഈ ഒരു യോഗേർട്ട് എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, ഇതൊക്കെ നമുക്ക് കിട്ടും. അതിൽ നമുക്ക് കിട്ടാത്തത് എന്ന് പറയുന്നത് ഈ ഒരു മൈക്രോ ഓർഗാനിസത്തിന്റെ പേര് തന്നെയാണ്. ഇനി ഇതിന്റെ പാരാമീറ്റേഴ്സ് അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കണം. അതിൽ ഏതൊക്കെയാണ്? ഫാറ്റും സോളിഡ് നോട്ട് ഫാറ്റും. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് പ്ലെയിൻ യോഗേർട്ട്, ഫ്രൂട്ട് യോഗേർട്ട് മാത്രമല്ല ഫ്ലേവേർഡ് യോഗേർട്ട് എന്നുള്ള ഒന്നും കൂടെ ഉണ്ട്, അതും കൂടെ ഓർത്തിരിക്കുക. അതിൽ പക്ഷെ നമ്മുടെ പാരാമീറ്റേഴ്സ് ഒന്നും നമ്മുടെ എന്തിൽ കൊടുത്തിട്ടില്ല, NCERT കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അത് പഠിക്കണ്ട. മിൽക്ക് ഫാറ്റില് ഓർത്തിരിക്കുക, മിൽക്ക് ഫാറ്റില് പിന്നെ ഫാറ്റ് എന്ന് പറയുന്നത് 3% കുറയില്ല. അതുപോലെ സോളിഡ് SNF എന്ന് പറയുന്നത് 8.5% കുറയില്ല എന്നുള്ളതാണ് പ്ലെയിൻ യോഗേർട്ടില്. എന്നാൽ അത് ഫ്രൂട്ട് യോഗേർട്ടിലേക്ക് വരുമ്പോൾ എന്ന് പറയുന്നത് 1.5% ഫാറ്റ്, അതുപോലെ 8.5% പിന്നെ SNF. അത് രണ്ടുമാണ് വളരെ ഇമ്പോർട്ടന്റ്. അത് രണ്ടും നന്നായിട്ട് ഓർത്തിരിക്കുക. പിന്നെ മിൽക്ക് പ്രോട്ടീൻ എന്ന് പറയുന്നത് പ്ലെയിൻ യോഗേർട്ടില് 3.2%, അതുപോലെ യോഗേർട്ടില് ഫ്രൂട്ട് യോഗേർട്ടില് 2.6% ആണ്. അതുപോലെ ഷുഗർ എന്ന് പറയുന്നത് ഫ്രൂട്ട് യോഗേർട്ടിലാണ്, അത് 6% ആണ്. പിന്നെ ഇതിന്റെ കൂടെ ഉള്ളതാണ് നമുക്ക് ഫ്ലേവേർഡ് യോഗേർട്ടും കൂടെ ഉണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ ഇനി എങ്ങനെയാണ് യോഗേർട്ടിന്റെ മാനുഫാക്ചറിങ് എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. റിസർവിങ് മിൽക്ക്, പിന്നെ അതിലേക്ക് യോഗേർട്ടിൽ നമുക്ക് ആഡ് ചെയ്യേണ്ട ഏറ്റവും ഫസ്റ്റ് തന്നെ നമ്മൾ ഇനാക്കുലേഷൻ ഒക്കെ നടത്തുന്നതിനൊക്കെ മുമ്പ്, പാസ്ചറൈസേഷനും ഹോമോജനൈസേഷനും ഒക്കെ നടത്തുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്കിം മിൽക്ക് കോൺസെൻട്രേറ്റ് ആഡ് ചെയ്യണം. അഡീഷൻ ഓഫ് സ്കിം മിൽക്ക് പൗഡർ കോൺസെൻട്രേറ്റ്, അത് യോഗേർട്ടിൽ മാത്രമുള്ളതാണ്. അഡീഷൻ ഓഫ് സ്കിം മിൽക്ക് പൗഡർ കോൺസെൻട്രേറ്റ്. അതിനുശേഷമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫിൽട്രേഷനും ക്ലാരിഫിക്കേഷനും നടത്താം. പിന്നെ പ്രീ ഹീറ്റിംഗ് നടത്താം, ഹോമോജനൈസേഷൻ, പാസ്ചറൈസേഷൻ, കൂളിംഗ്, ഇനോക്കുലേഷൻ, പാക്കേജിംഗ്, ഇൻക്യുബേഷൻ, അതുപോലെ കൂളിംഗ് ആൻഡ് സ്റ്റോറേജ്. ഇതൊക്കെ നമ്മൾ സാധാരണ നേരത്തെ അസിറോഫിലസിൽ നമ്മൾ കണ്ടു. അതിലേക്ക് അസിറോഫിലസിലെ കൊയാഗുലേഷനും കാര്യങ്ങളും അങ്ങ് മാറ്റുക. അതിന് പകരമായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു സ്കിം മിൽക്ക് പൗഡർ കോൺസെൻട്രേഷന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുക. ബാക്കിയെല്ലാം അതുപോലെ തന്നെ. ഇനി നമ്മൾ ഇത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, ആ ഒരു സംഭവം തന്നെയാണ് സ്റ്റെബിലൈസേഴ്സും. നമ്മുടെ അത് നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഇത് ഈ ഒരു സ്ലൈഡിലുള്ളത്. ഓർത്തിരിക്കുക, 5 to 7% എന്ത് സ്റ്റോറേജ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഏകദേശം എല്ലാം അങ്ങനെ തന്നെയാണ്. 5 to 7 ഡിഗ്രി സെൽഷ്യസിലാണ് സ്റ്റോറേജ് വരേണ്ടത്. ഇനി ഫ്ലേവറിംഗ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു യോഗേർട്ട് ഫ്ലേവറിംഗും കൂടെ ഉണ്ടെന്ന്. അപ്പൊ എങ്ങനെയാണ് ഫ്ലേവറിംഗ് യോഗേർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കൊന്നുമില്ലെങ്കിൽ വേണമെങ്കിൽ സിന്തറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലി ആയിട്ടുള്ള എന്തെങ്കിലും ഫ്ലേവേഴ്സ് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളത് ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ നാച്ചുറൽ ഫ്രൂട്ട്സ്, അപ്പാടെ ഫ്രൂട്ട്സ് അതുപോലെ നാച്ചുറൽ ഫ്രൂട്ട്സ് അങ്ങനെ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നാച്ചുറൽ വിത്ത് സിന്തറ്റിക് ആഡഡ് ആയിട്ടുള്ള, ഓക്കെ, നാച്ചുറൽ ആണ് എന്നാലും നമ്മൾ പറയില്ലേ, നമ്മളെ മാംഗോ പൾപ്പ് എന്നൊക്കെ പറയില്ലേ, മാംഗോ പൾപ്പിന്റെ ഒക്കെ കൂടെ പക്ഷെ നമുക്ക് കിട്ടുന്ന കറക്റ്റ് മാംഗോ പൾപ്പാണോ? അല്ലല്ലോ. അപ്പൊ എന്നൊക്കെ പറഞ്ഞത് അതിലേക്ക് എന്തുണ്ട്, കുറച്ച് സിന്തറ്റിക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് അതിൽ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള നാച്ചുറലും സിന്തറ്റിക്കും കൂടെ രണ്ടും കൂടെ കോമ്പിനേഷൻ ഉള്ളത് വരാം. ഒന്നുമില്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ മാത്രം വരാം, അല്ലെങ്കിൽ നാച്ചുറൽ ഫ്രൂട്ട് മാത്രം വരാം. അത് എങ്ങനെയൊക്കെ നമുക്ക് ഏതൊക്കെ തരത്തിൽ നമുക്കത് മിക്സ് ചെയ്യാം എന്നുള്ളതാണ്. ഒന്നെന്ന് പറയുന്നത് ഫസ്റ്റ് മിക്സ് ബ്ലെൻഡിങ് ആണ്. അതെങ്ങനെയാണ്? നമുക്ക് വേണ്ട ഫ്ലേവറിംഗ് മെറ്റീരിയൽ, അതുപോലെ ഷുഗർ, കളർ എല്ലാം തന്നെ നമ്മൾ ഫെർമെന്റേഷന്റെ സമയത്ത് തന്നെ മിക്സ് ചെയ്യുന്നു. ഓക്കെ, എല്ലാം നമ്മൾ ഫെർമെന്റേഷന്റെ സമയത്ത് മിക്സ് ചെയ്യുന്നതിനെയാണ് പിന്നെ ബൈ മിക്സ് ബ്ലെൻഡിങ്ങിൽ നടക്കുന്നത്. രണ്ടാമതാണ് ഫ്രൂട്ട് ഓൺ ബോട്ടം. ഫ്രൂട്ട് ഓൺ ബോട്ടത്തിൽ നമ്മൾ പറയുന്നത് പ്രിസർവ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫ്രഷ് ഫ്രൂട്ട്സ് നമ്മൾ എന്ത് ചെയ്യുന്നു, പാക്കേജിങ്ങിന്റെ സമയത്ത് അതിന്റെ താഴെ മേലൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫില്ല് ചെയ്യുന്നു. അതിനെയാണ് ഫ്രൂട്ട് ഓൺ ബോട്ടം എന്ന് പറയുന്നത്. താഴെ നമുക്ക് ഐസ്ക്രീമുകളൊക്കെ വാങ്ങുമ്പോഴും ഫ്രൂട്ട് സാലഡ് ഒക്കെ വാങ്ങുമ്പോഴുള്ള നമ്മുടെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ യോഗേർട്ട് വാങ്ങുമ്പോഴും നമുക്ക് അങ്ങനെ കിട്ടുന്നത്, നിങ്ങൾക്ക് അങ്ങനെയുള്ളത് വാങ്ങിയിട്ടുള്ളവർക്ക് അറിയായിരിക്കും.
നമുക്ക് ഓരോന്ന് കടിച്ച് തിന്നാനൊക്കെ പറ്റുന്ന രീതിയിൽ. പിന്നെയുള്ളതാണ് ബൾക്ക് മിക്സിങ്. ബൾക്ക് മിക്സിങ്ങിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, യോഗേർട്ട് ഒക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് എന്ത് ചെയ്യും, ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫ്രൂട്ട് അതുപോലെ പാക്കേജിങ്ങിന്റെ ഒക്കെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫ്രഷ് ഫ്രൂട്ടും പ്രിസർവേഴ്സും അതുപോലെ ഫ്ലേവേഴ്സ്, ഷുഗേഴ്സ്, കളർ എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം എല്ലാം ഫെർമെന്റേഷൻ യോഗേർട്ട് പ്രിപ്പറേഷൻ നടന്നതിന് ശേഷം നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു മിക്സ് ചെയ്യുന്നതിനെയാണ് ബൾക്ക് മിക്സിംഗ് എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ദഹി. ദഹി എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ദഹി എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ കേട് തന്നെയാണ് ദഹി എന്ന് പറയുന്നത്. അത് ഓർത്തിരിക്കുക. ഇത് പറഞ്ഞത് നമുക്ക് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയനെ കൾച്ചറിൽ വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നു, ദഹി നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അത് എന്ന് പറയുന്നത് അതിന് ഒരു ചെറിയൊരു പുളിപ്പൊക്കെ വരാൻ വേണ്ടി ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ അത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കെയിൻ ഷുഗർ ഒക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഒരു മിനിമം പെർസെൻറ്റേജ് ഓഫ് മിൽക്ക് ഫാറ്റും അതുപോലെ SNF ഉള്ളതായിരിക്കണം. എന്താണ് ദഹി എന്ന് പറയുന്നത്, സെയിം മിനിമം പെർസെൻറ്റേജ് ഓഫ് മിൽക്ക് ഫാറ്റ് ആണ്, മിൽക്ക് സോളിഡ് നെറ്റ് ഫാറ്റ് ആണ്. അതുപോലെ ഹൗസ് ഹോൾഡിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, റൂം ടെമ്പറേച്ചറിൽ നന്നായിട്ട് ബോയിൽ ചെയ്ത് കൂളിയൊക്കെ ചെയ്തിട്ട് കൂൾ ചെയ്യുന്നു. അതിലേക്ക് ഒരു 0.5 to 1% സ്റ്റാർട്ടർ നമ്മൾ നേരത്തെ ബട്ടർ മിൽക്കിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണോ ഇതാക്കിയത് അതുപോലെ തന്നെ എന്താണ് ദഹിയോ അല്ലെങ്കിൽ ബട്ടർ മിൽക്കിലോ നമുക്ക് ഇതാക്കുന്നത് പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സ്റ്റാർട്ടർ അതിനേക്ക് ആഡ് ചെയ്തതിന് ശേഷം അതിനെ അൺഡിസ്റ്റർബ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഓവർ നൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നു. നമുക്കറിയാം സാധാരണ വീട്ടിൽ തൈര് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഞാനൊക്കെ ആണെങ്കിൽ നല്ല പാലിലേക്ക് എന്ത് ചെയ്യുന്നു, ഒരു ഇത്തിരി തൈര് മുമ്പേ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു തൈരുണ്ടെങ്കിൽ ആ തൈര് കുറച്ച് എന്ത് ചെയ്യുന്നു, പാലിലേക്ക് അങ്ങ് ഒഴിക്കുന്നു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അത് അൺഡിസ്റ്റർബ്ഡ് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവർ നൈറ്റ് വെക്കുന്നു. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും, കേട് കിട്ടും എന്നുള്ളത് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ദഹിയിൽ പറയുന്നത്. അപ്പൊ ഓർത്തിരിക്കുക, ദഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ കേടാണ്. ഇതില് ഓർത്തിരിക്കേണ്ട ഒന്നാണ് എന്ത്, മിനിമം പെർസെൻറ്റേജ് ഓഫ് മിൽക്ക് ഫാറ്റ് ആൻഡ് സോളിഡ് നോട്ട് ഫാറ്റ് ആണ് ഉള്ളത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇതാണ് നമ്മുടെ മാനുഫാക്ചർ ചെയ്യുന്നത്. നമ്മൾ മിൽക്ക് ഇതാക്കുന്നു, പ്രീ ഹീറ്റിംഗ്. ഇത് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമുക്ക് കവറിലൊക്കെ കിട്ടുന്നില്ലേ, അതിന്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. റിസീവിംഗ് മിൽക്ക്, പ്രീ ഹീറ്റിംഗ്, ഫിൽട്രേഷൻ, പിന്നെ സ്റ്റാൻഡർഡൈസേഷൻ, പ്രീ ഹീറ്റിംഗ്, ഹോമോജനൈസേഷൻ, പാസ്ചറൈസേഷൻ, കൂളിംഗ്, അതുപോലെ ഇനോക്കുലേഷൻ, പാക്കേജിംഗ്, ഇൻക്യുബേഷൻ, ദാഹി വരുന്നു, അതിലേക്ക് കൂളിംഗ് ആൻഡ് സ്റ്റോറേജ്. ഇത് സാധാരണ നമ്മുടെ ഇതിൽ വരുന്നത് തന്നെ. അതിലൊരു കൊലാഗുലേഷൻ ബ്രേക്കിങ്ങോ ഒന്നുമില്ല. സാധാരണ അതിന്റെ അതേ പ്രോസസ്സ് അങ്ങ് ചെയ്താൽ മാത്രം മതി. അതാണ് പറഞ്ഞത്. ഇതിന്റെ മാനുഫാക്ചറിങ് പറഞ്ഞിരിക്കുന്നത് ഓർത്തിരിക്കുക. ഇത് സ്റ്റാൻഡർഡൈസ് ചെയ്യുന്ന സമയത്ത് 2.5 to 3% ഫാറ്റും അതുപോലെ 10% SNF ആണ് വേണ്ടത്. അതൊന്നും ഓർത്തിരിക്കുക. നമ്മുടെ ദഹിയിൽ വേണ്ടതാണ് 2.5 to 3% ഫാറ്റും 10% SNF ആണ് വേണ്ടിയിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ നേരത്തെ പറഞ്ഞത് തന്നെ. ഇത്രയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. മുഴുവനായിട്ട് കഴിഞ്ഞു. ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ബാക്കി ഐസ്ക്രീമിന്റെയും കാര്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് ഉടനെ വരാം. താങ്ക് യു വെരി മച്ച്.